കൊല്ലം നീണ്ടകര തുറമുഖത്ത് ബോട്ടിൽ നിന്നും പഴകിയ മത്സ്യം പിടികൂടി. ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തിന്റെ മിന്നൽ പരിശോധനയിലാണ് പഴകിയ മത്സ്യങ്ങൾ പിടികൂടിയത്. പിടിച്ചെടുത്ത മത്സ്യങ്ങൾ അവിടെ വെച്ച് തന്നെ നശിപ്പിച്ചു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഓപ്പറേഷൻ മത്സ്യയുടെ ഭാഗമായാണ് മിന്നൽ പരിശോധന നടത്തിയത്. ഇന്ന് പുലർച്ചെ 3:30 പരിശോധന ആരംഭിച്ചത്. പരിശോധനയിൽ ബോട്ടിനുള്ളിൽ നിന്ന് 500 കിലോയോളം പഴകിയ മത്സ്യങ്ങളാണ് പിടിച്ചെടുത്തത്. അയല ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളാണ് പിടിച്ചെടുത്തത്. മത്സ്യബന്ധന ബോട്ടിലെ സ്റ്റോറിനുള്ളിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു മത്സ്യം. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ 2 സ്ക്വാഡുകളാണ് ഇന്ന് പരിശോധന നടത്തിയത്. മത്സ്യബന്ധനത്തിന് ശേഷം ഹാർബറിലേക്ക് അടുക്കുന്ന ബോട്ടുകളുടെ ഉൾഭാഗത്തെ അറകളിൽ ഉദ്യോഗസ്ഥർ ഇറങ്ങിയാണ് പരിശോധന നടത്തിയത്. അവിടെ നിന്നും സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. ആ സാമ്പിളുകൾ വിശദമായ രാസപരിശോധനയ്ക്കായി എറണാകുളം സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിലേക്ക് അയച്ചിട്ടുണ്ട്. മത്സ്യത്തിലെ രാസവസ്തു സാന്നിധ്യം കണ്ടെത്താൻ സാമ്പിളുകൾ ശേഖരിച്ചു. ശേഖരിച്ച സാമ്പിളുകൾ കൊച്ചിയിലെ സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫിഷറീസ് ടെക്നോളജിയിലേക്ക് അയച്ചു. പ്രദേശത്ത് പഴയ മത്സ്യങ്ങൾ വിപണനം ചെയ്യുന്നു എന്ന വിവരം നേരത്തെ ഉണ്ടായിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം കമ്മീഷണർ എസ് അജിയുടെ നേതൃത്വത്തിൽ 2 സ്ക്വാഡുകളായി തിരിഞ്ഞ് പരിശോധന. വരും ദിവസങ്ങളിലും ഹാർബറുകൾ കേന്ദ്രീകരിച്ച് പരിശോധന ശക്തമാക്കുമെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിച്ചു. 24 കൊല്ലം.